ഇപ്പൊ നമ്മുടെ പുള്ളത് കടൽ മച്ചാനാണ്. അധികം അങ്ങനെ സ്ട്രെസ് ചെയ്യണ്ട. അപ്പൊ ഇത് നമ്മുടെ അൽസാരി ബീച്ചാണ് നമ്മൾ വന്നിരിക്കുകയാണ്. അതിർത്തി കാക്കുന്ന നമ്മുടെ ഒരു പട്ടാളക്കാരൻ സുഹൃത്തിന് ചെലവ് ചെയ്യാൻ വേണ്ടിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ നല്ല അടിപൊളി ഫുഡ് നമുക്ക് കഴിക്കാൻ വേണ്ടിട്ട് പോവാം. റെഡിയല്ലേ? റെഡിയാണ്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം ആദ്യം. എറണാകുളം സൈഡിലോട്ട് ജീവിതത്തിൽ വരാൻ ഭാഗ്യം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഓടി വരുന്ന നമ്മുടെ സ്ഥലമാണ് അൽസാജ് കിച്ചൺ. ആണോ അല്ലയോ? അതെ. അപ്പം ഇവിടെ വരുമ്പോൾ നമ്മൾ നാടൻ ഫുഡാണെങ്കിലും ചൈനീസ് ആണെങ്കിലും എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഏറ്റവും ഇഷ്ടം എനിക്കിവിടെ വന്ന് കഴിക്കാൻ മീനിൻ്റെ കുറച്ച് വിഭവങ്ങളാണ് ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം. മീൻ രീതിയിൽ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. മീനിൻ്റെ ഏറ്റവും അടിപൊളി ഇവിടുത്തെ ആവോലി, പിന്നെ ഇവിടുത്തെ ഒട്ടുകണവ. ഒട്ടുകണവ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ക്വിഡിൽ നീരാളി എന്ന് പറയും. അത് ഭയങ്കര അടിപൊളിയായിട്ട് ഇവിടെ കിട്ടും. നീരാളി കിട്ടുന്ന മറ്റു കടകളെ പറ്റി എനിക്ക് അറിയത്തില്ല. കൊച്ചി വേറെ ഒരുപാട് കടകളിൽ ഉണ്ടാവും, പക്ഷേ ടേസ്റ്റ് ആയിരുന്നു. അപ്പം നമുക്ക് നീരാളിയെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ അടിപൊളി നീരാളിയാണ്. പിന്നെ എല്ലാത്തിനും ഉപരി മനുഷ്യൻ്റെ സ്നേഹം അത്യാവശ്യം അടിപൊളിയാണ്. എപ്പോൾ വന്നാലും നമുക്ക്, പിന്നെ കഴിഞ്ഞ വർഷം വന്നാലാണ് ഈ വർഷം വന്നാലും നമുക്ക് ഒരേ ടേസ്റ്റോടെ ഫുഡ് കിട്ടും. അതൊരു ക്വാളിറ്റിയാണ് ആക്ച്വലി. നമ്മൾ ഫുഡ് ബ്ലോഗർ അല്ല, എന്നാലും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതൊക്കെ നമ്മൾ പറയണമല്ലോ. പിന്നെ നമ്മുടെ എന്നെ പറ്റി രണ്ട് വാക്ക് പറയാം. എന്റെ അനിയൻ അനിയൻ കണ്ട അന്ന് മുതല് നമ്മള് എന്റെ കൂടെ പുറത്ത് പോലെ നിൽക്കണത് നിൽക്കാണ് അല്ലേ? എന്റെ ചങ്കാണ്. ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സ്നേഹമാണ്. അപ്പോ അടിപൊളി ഫുഡ് കഴിച്ചു. ഞങ്ങൾ ഇവിടെ വന്നിട്ട് പയ്യോളി ചിക്കൻ കഴിച്ചു. ആക്ച്വലി നമ്മുടെ ഒരു പട്ടാളക്കാരനായിട്ടുള്ള സുഹൃത്തിനെ വിളിക്കാൻ വന്നതാണ്. സുഹൃത്ത് ഇവിടെ കഴിക്കുന്നുണ്ട്. സുഹൃത്തിനെ നമ്മള് പട്ടാളത്തു നിന്ന് വിളിക്കാൻ വേണ്ടി എയർപോർട്ടിൽ വന്നതാണ്. അപ്പൊ ആലുവയുടെ നമ്മൾ കടയുടെ ഫ്രണ്ടിൽ കൂടെ ആണല്ലോ പോണേ. അപ്പൊ എന്നാ പിന്നെ ഇവിടെ വന്ന് ഫുഡ് കൊടുക്കാൻ വാങ്ങിക്കാൻ കുറെ നാളായിട്ട് നല്ല ഫുഡൊക്കെ കിട്ടാതെ കിടക്കല്ലേ. അതെ, അപ്പൊ നല്ല ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തു. നല്ല അടിപൊളി ബീഫ്, പിന്നെ മീനൊക്കെ കഴിച്ചു. പിന്നെ നല്ല കണവയൊക്കെ ഉണ്ടായിരുന്നു, സൂപ്പർ ആയിരുന്നു. അപ്പൊ എന്തായാലും ബെസ്റ്റ് വിഷസ് ഫോർ അൽസാരി കിച്ചൺ. നിങ്ങൾ എല്ലാവരും വന്ന് ഒരു ദിവസം ട്രൈ ചെയ്യേണ്ട സംഭവം തന്നെ. നല്ല പാട്ടൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ സമയമായിട്ടാണ്, രാത്രി ആയതുകൊണ്ടാണ് പാട്ടില്ലാതെ. ആ സമയത്ത് നല്ല പാട്ടൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ അടിച്ചു പൊളിക്ക് താടിക്കാരന്റെ ഇത് ചോദിക്കാം. അപ്പൊ നമ്മുടെ ഒപ്പം കടൽ മച്ചാന്റെ നമ്മുടെ കാവൽക്കാരൻ, നമ്മളൊക്കെ കിടന്നുറങ്ങുമ്പോ നമുക്ക് വേണ്ടി അതിർത്തിയിലൊക്കെ നിന്ന് എതെങ്ങേറെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി കാവൽ നിൽക്കണ ഒരാളെ കിട്ടിയിട്ടുണ്ട് എനിക്ക്. അതെ, അതാണ് ഏറ്റവും സന്തോഷം. പിന്നെ നമ്മുടെ മെയിൻ കൂട്ടുകാരൻ നന്ദു കമ്പനികാരനാണ്. ആദ്യം ഞാൻ കടൽ മച്ചാനെ കണ്ടുകൊണ്ട് ഇപ്പൊ എന്റെ കൂടെ ഉണ്ടായതാണ്.